നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിന്? നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഉശിരൻ പരസ്യമുണ്ടല്ലോ, ലാലേട്ട വിട്ടു, ഇനി അതാണ് നല്ലത്. മണപ്പുറം ഗോൾഡിനെ ഇഡി അടിമുടി പിടിച്ചിരിക്കുന്നു. പൊതുജനങ്ങളിൽ നിന്നുള്ള അനധികൃത നിക്ഷേപങ്ങളിൽ നിന്ന് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് തൃശ്ശൂരിലെ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൻ്റെയും അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ വി പി നന്ദകുമാറിൻ്റെയും 6 സ്ഥാപനങ്ങളിലാണ് എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് നടത്തിയത്. റെയ്ഡുകൾക്കും പരിശോധനകൾക്കും ശേഷം ഇപ്പോൾ 143 കോടി രൂപയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചിരിക്കുന്നു. റിസർവ് ബാങ്കിൻ്റെ അനുമതിയില്ലാതെ മണപ്പുറം ആഗ്രോ ഫാംസ് എന്ന തൻ്റെ സ്ഥാപനം വഴി നന്ദകുമാർ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാണ് ആരോപണം. പൊതു നിക്ഷേപങ്ങളുടെ രൂപത്തിൽ വൻതോതിലുള്ള പണമിടപാടുകൾ, ഈ തെളിവുകളൊക്കെ പരിശോധനയിൽ കണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മണപ്പുറത്തിനു മേലുള്ള കുരുക്ക് മുറുകുന്നു. ആദ്യം ജോയി അലുക്കാസ്, പിന്നീട് ബൈജൂസ്, ഇപ്പോഴിത മണപ്പുറം ഗോൾഡ് ഓരോന്നായി വീഴുന്നു. അനധികൃത പണമിടപാടുകൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ വിവിധ ബ്രാഞ്ച് ഓഫീസുകളിലെ ജീവനക്കാരിലൂടെയാണ് അനധികൃതമായി നിക്ഷേപം സ്വീകരിച്ചത്. അനധികൃതമായി ശേഖരിച്ച നിക്ഷേപത്തുക ഏതാണ്ട് 143 കോടി വരുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. നിയമലംഘനങ്ങൾ നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ്. അപ്പോൾ തന്നെ നിക്ഷേപകർക്ക് തുക തിരികെ നൽകാൻ RBI നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകിയെന്ന് പ്രതികൾ RBIയോട് കള്ളം പറഞ്ഞു. ഇഡിയുടെ അന്വേഷണത്തിൽ തിരിച്ചടവിൻ്റെ തെളിവുകളൊന്നും അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. നിക്ഷേപകരുടെ KYC വിവരങ്ങളും കയ്യിലില്ല. കള്ളപ്പണമിട്ട് അമ്മാനമാടിയ മണപ്പുറമൊടുവിൽ മൂക്കുകുത്തി വീഴുന്നു. 53 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ തിരിച്ചടച്ചതിൻ്റെയോ KYCയുടെയോ തെളിവുകൾ ഒന്നുമില്ല അവരുടെ പക്കൽ. റെയ്ഡിനിടെ കുറ്റകൃത്യത്തിൻ്റെ വരുമാനം VP നന്ദകുമാർ വകമാറ്റി തൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും പേരിലുള്ള സ്ഥാവര സ്വത്തുക്കളിലേക്കും മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൻ്റെ ഓഹരികളിലേക്കും നിക്ഷേപിച്ചതായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമമനുസരിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 143 കോടി രൂപയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചതോടെ മണപ്പുറം അക്ഷരാർത്ഥത്തിൽ തകർന്നിരിക്കുന്നു. മരവിപ്പിച്ച ആസ്തികളിൽ 8 ബാങ്ക് അക്കൗണ്ടുകൾ, ലിസ്റ്റ് ചെയ്ത ഓഹരികളിലെ നിക്ഷേപം, മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൻ്റെ ഓഹരികൾ എന്നിവ ഉൾപ്പെടുന്നു. കള്ളപ്പണം വെളുപ്പിച്ചതിന് തെളിവായ വിവിധ കുറ്റകരമായ തെളിവുകളും 60 സ്ഥാവര സ്വത്തുക്കളുടെ രേഖകളുമൊക്കെ പരിശോധനയിൽ കണ്ടെടുത്തു. റെയ്ഡുകൾ സംബന്ധിച്ച വാർത്ത ഇന്നലെ പുറത്തു വന്നതോടെ മണപ്പുറം ഫിനാൻസിൻ്റെ ഓഹരി വിലയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. രാവിലെ 129 രൂപ നിലവാരത്തിൽ വ്യാപാരം ആരംഭിച്ച മണപ്പുറം ഫിനാൻസ് ഓഹരികൾ വാർത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ 12% വിടിഞ്ഞ് 114 രൂപയിലേക്ക് മൂക്കുകുത്തി. മുൻനിര സ്വർണ വായ്പ സേവനദാതാവും ബാങ്കിതര ധനകാര്യ സ്ഥാപനവുമായ മണപ്പുറം ഫിനാൻസിൽ ദേശീയ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് നേരിട്ട് 6 ഇടങ്ങളിൽ ഒരേ സമയം റെയ്ഡുകൾ സംഘടിപ്പിച്ചത്. തൃശ്ശൂരിൽ കമ്പനി പ്രവർത്തിക്കുന്ന ആസ്ഥാന ഓഫീസിലും അനുബന്ധമായി പ്രവർത്തിക്കുന്ന മറ്റ് 3 ഓഫീസ് കെട്ടിടങ്ങളിലുമാണ് രാവിലെ മുതൽ ED ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. കമ്പനിയുടെ പ്രമോട്ടർ VP നന്ദകുമാറിൻ്റെ ഓഫീസിലും വസതിയിലുമൊക്കെ പരിശോധന ദീർഘനേരം നടന്നു. മണപ്പുറം ഓഹരി വില 2021 നവംബറിൽ രേഖപ്പെടുത്തിയ 200 രൂപയിൽ നിന്ന് 2022 ജൂൺ പകുതിയോടെ 80 രൂപയായി കുറഞ്ഞിരുന്നു. 60%ത്തിലധികമായിരുന്നു അന്ന് ഓഹരി വില കൂപ്പുകുത്തിയത്. കഴിഞ്ഞ കുറേ കാലമായി മണപ്പുറം ഫിനാൻസുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഉയർന്നു നിൽക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസി എത്തുന്നതും ഇതിൻ്റെ പിന്നാലെയാണ്. RBIയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയുള്ള നീക്കമാണ് മണപ്പുറത്തിൻ്റെ വീഴ്ചയിൽ കലാശിച്ചിരിക്കുന്നത്. കേരളത്തിലെ ചില നോൺ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനങ്ങളിലും ഇത്തരം റെയ്ഡുകൾക്ക് സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടമിട്ടിരിക്കുന്നത് കേരളത്തിലെ മുൻനിര ധനകാര്യ സ്ഥാപനങ്ങളെ തന്നെ. ഈ അടുത്ത കാലത്ത് വൻ പലിശ ഓഫർ ചെയ്തുകൊണ്ട് നിക്ഷേപം സ്വീകരിച്ച ചില കമ്പനികളെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ മിന്നൽ റെയ്ഡുകൾ എപ്പോൾ വേണമെങ്കിലും ഏത് വമ്പന്മാരുടെ ഓഫീസുകളിലേക്കും പടർന്നു കയറാം. അതാണിപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന സ്ഥിതി.
നേരത്തെ ജോയിയാലുക്കാസുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ നടന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി. അതിശക്തമായ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ നടത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് അനധികൃതമായി പണം കൈമാറി എന്നതായിരുന്നു ജോയിയാലുക്കാസിനെതിരെയുള്ള ആരോപണം. എന്നാൽ മണപ്പുറം ഫിനാൻസിനെതിരെയുള്ള പരാതികൾ വ്യത്യസ്തം. കള്ളപ്പണ ഇടപാട് തന്നെയാണ് ഒടുവിൽ പിടിവീഴാൻ കാരണം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.